ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ കൊച്ചിയിൽ നിന്ന് ബിർമിംഗ്ഹാം വരെ എത്തിയ ഞങ്ങളുടെ ഫ്ലൈറ്റ് യാത്ര ഒന്ന് ചുരുക്കി കാണിക്കണേ. ബോർഡിംഗ് കഴിഞ്ഞ് കൊച്ചി സി ഒ കെ അല്ല ഇതല്ലേ ഡൊമസ്റ്റിക് ടെർമിനലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണേ. ലഗേജൊക്കെ കയറ്റി വിട്ടു. അങ്ങോട്ട് പോകുമ്പം ഓട്ടോമാറ്റിക്കലി അത് ട്രാൻസ്ഫർ ആയിക്കോളും. ഇങ്ങോട്ട് വരുമ്പം അവിടെ ഇമിഗ്രേഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ലഗേജ് എടുക്കേണ്ടി വരുന്നത്. ഇത് ഡൽഹിയിലെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇപ്പം എന്താണ് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞത്? എവിടെ എത്തി? നമ്മുടെ ഗേറ്റിലേക്ക് പോകാനുള്ള ഏരിയയിലെത്തി. ഇപ്പം സമാധാനപരമായി അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങും. ഇത് ബോർഡിംഗ് ആണല്ലേ, ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഡൊമസ്റ്റിക് ടെർമിനലിൻ്റെ ഇൻറ്റേണൽസ് ആണ്. നമ്മുടെ ഗേറ്റ് 6 ആണ്. അങ്ങേറ്റം അവിടുന്ന് തന്നെ, അന്ന് വന്ന അതേ ഗേറ്റ്, ഡൽഹി ഫ്ലൈറ്റ് ആണ്. അവിടുന്ന് തന്നെ 6 എത്തിയിരിക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. കുറച്ചു നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബോർഡിങ്ങിൻ്റെ ടൈമാണ്. എന്തോ കഴിഞ്ഞ് ബോർഡിംഗ് മറ്റേ ബോർഡിംഗ് ജെദ്വയിലെത്തി. ആ നമ്മുടെ സാധനം ബോർഡിംഗ്. ഈ ബോർഡിംഗ് പാസിന്റെ ഒരു സൈഡിൽ കീറിക്കൊണ്ടുന്ന പരിപാടി ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. സാധാരണ അത് വിമാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് ആയിരിക്കും ചെയ്യുക. ഇതിപ്പോ നേരത്തെ വായിക്കുന്നതാണ് കണ്ടിട്ടുള്ളത് അല്ലേ. പക്ഷെ അവിടെ നിന്ന് വാങ്ങിച്ചു. ആ അവിടെ അവിടെ പിച്ചി എടുക്കുമായിരുന്നു അല്ലേ. ആ ശരി. ഈ സാധനം വെച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെ കണ്ടല്ലോ, ഈ ജെറ്റ്വേ മൂവ് ചെയ്ത് ഫ്ലൈറ്റിന്റെ ആ റോഡിന്റെ അടുത്ത് കൂടിയാണ് സേഫ് ആയിട്ട് അതിൽ കണക്ട് ചെയ്യാന്നുള്ളത് ഈ ഇദ്ദേഹത്തിന്റെ ചുമതലയാണ്. ഓ, ഇവിടെ വീണ്ടും ഒരു ചെക്കിംഗ്. എന്തിനാണോ ചെക്കിംഗ് പോയിന്റിൽ എല്ലാ ചെക്കിംഗ് കഴിഞ്ഞ് ലഗേജ് കയറ്റി വിട്ട് കയ്യിലുള്ള കംപ്ലീറ്റ് പോലത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് ഗേറ്റിൽ പാസ്പോർട്ടും ബോർഡിംഗ് പാസ്സും വീണ്ടും ചെക്ക് ചെയ്ത് അകത്തോട്ട് കയറ്റി വിടുന്നത്. പിന്നെ എന്റെ ആവശ്യമുണ്ടോ? അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി ചെല്ലുന്നവർക്ക് നമസ്തേ പറഞ്ഞ് എയർ ഹോസ്റ്റസ്മാർ അവരുടെ ആദിത്യ മര്യാദ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരത്തേക്ക് ഓരോരുത്തരും അവരവരുടെ സീറ്റ് കണ്ടുപിടിക്കുന്ന തിരക്കിലും ഹാൻഡ് ക്യാരി ലഗേജ് സ്പേസിൽ വെക്കുന്ന തിരക്കിലായിരിക്കും. ഞങ്ങള് ഹാൻഡ് ക്യാരി അതിന്റെ സ്പേസിൽ വെച്ചിട്ട് അല്പസമയത്തിന് ശേഷം ഫ്ലൈറ്റ് റൺവേയിലേക്ക് മൂവ് ചെയ്ത് തുടങ്ങി. നല്ല മഴയുടെ സമയമായിരുന്നു, എന്തായാലും വലിയ തോതിൽ മഴ ഉണ്ടായില്ല. ഫ്ലൈറ്റ് പതിയെ റൺവേയിലേക്ക് കടന്ന് അധികം താമസിയാതെ തന്നെ ടേക്ക് ഓഫ് നടന്നു. ഇത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണ്, ഡൽഹി ടെർമിനൽ 3 ഇന്റർനാഷണൽ ടെർമിനലിലേക്ക് തന്നെയാണ് ചെത്തുക. ഇതിനിടയ്ക്ക് ഫ്ലൈറ്റിനകത്ത് മറ്റേ ഓട്ടോമാറ്റിക് സാനിറ്റേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വരുന്നതാണ് കുറച്ച് കഴിഞ്ഞപ്പോ അവർ ഫുഡ് സെർവ് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ഫുഡ് എത്തി. അടുത്ത ആളുടെ വരുന്നതിന് മുമ്പ് അടുത്ത് ചാമ്പെന്ന് ചിരിക്കുന്നു. ബണ്ണ് പിന്നെ മറ്റേ അത് ഓപ്പൺ ചെയ്തില്ലല്ലോ. എന്റെ വന്നപ്പോഴത്തേക്ക് ഇവിടെ തീർന്നു. എന്ത് ശരിക്കും ബണ്ണ്, ഇതൊരു ബണ്ണ്, കേഡ്, ബട്ടർ, വെള്ളം, ഇത് എന്താ, ഇത് പായസം പോലെ തന്നെയാണ്. നല്ല സ്വീറ്റാണ്. നോൺ വെജാണ് ഞാൻ വാങ്ങിയത്.
ഇതൊന്നാം തരം ചിക്കൻ ആണ്, ഇത് ദാൽ ഫ്രൈ ആണ്. കാപ്പി വന്നായിരുന്നു, ഷുഗർ നേരത്തെ വന്നതാ. പണിയെന്ന് നോക്കിയാണ്. 3 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഏകദേശം അർദ്ധരാത്രി 12:30 നമ്മുടെ ഫ്ലൈറ്റ് ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോകും. അങ്ങനെ ഡൽഹി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അടുത്തതിന് നാളെയാണ്, നാളെ ഉച്ചയ്ക്കാണ്. ഇനി ഇവിടെ ഞാൻ ചെയ്ത പരിപാടി വെച്ചാൽ ഇവിടെ ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. അല്ലാതെ ഈ ഉറക്കത്തിനെ കൊണ്ട് ഇവിടെ കൊണ്ടുപോകാനാ? നമ്മൾ വന്നിറങ്ങുന്നത് ടെർമിനൽ 3, അതായത് ഇന്റർനാഷണൽ ടെർമിനൽ തന്നെയാണ്. ലേവർ ഇല്ലെങ്കിൽ അടുത്ത ഗേറ്റ് നോക്കി കയറി പോയാൽ മതി. നമ്മള് മറ്റേ ബിർമിംഗ്ഹാമിൽ നിന്ന് വരുമ്പോ ട്രാൻസിറ്റ് ചെയ്ത് പോകുന്ന പോലെ തന്നെ ടെർമിനൽ 3 വന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങിപ്പോവാ. അങ്ങനെ നമ്മള് വേ ഔട്ടിലേക്ക് എത്തി. തിരിച്ചു പോകുമ്പോ ലഗേജ് ഓട്ടോ ട്രാൻസ്ഫർ ആണ് എക്സിറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും നോക്കാതെ ഇറങ്ങിപ്പോ. അടുത്ത ദിവസം ഒന്ന് ഇമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് കയറിപ്പോയാൽ അവിടെ നോക്കിയപ്പോ ടാക്സി ഓപ്ഷൻസ് T3, യൂബർ, ഓല, മേറു, മികൊക്കെ ഇങ്ങനെ പല ഉണ്ട്. ഞാനിപ്പം തൽക്കാലം യൂബർ ട്രൈ ചെയ്യാൻ പോണേ. എക്സിറ്റ് അടിച്ച് പുറത്തു വന്നു. പിക്കപ്പ് വേ ഔട്ട് ഡൊമസ്റ്റിക് അറൈവൽസിലാണ്. നികാസ് വേ ഔട്ട്. സൂട് സൂട് ഇങ്ങോട്ടോ. ചാടിക്കുന്നു ചായ കുടിക്കണോ? ചായ വേണോ? ഓ ഇവിടെ കഫേ ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഹോട്ടലിലേക്ക് പോകാനുള്ള പരിപാടി. യൂബർ ആപ്പ് എന്റെ കയ്യിൽ ഇൻസ്റ്റാൾ ആണ്. അത് വെച്ചിട്ട് ടാക്സി ബുക്ക് ചെയ്യണം. ആലപ്പുഴ NH66 കൊണ്ടൊക്കെ നല്ല വണ്ടി നല്ല ശീലം. എന്തായാലും ഒരു കാപ്പി കുടിച്ചിട്ട് വാക്കി പോകണം. ആദ്യമേ ഒരു കാപ്പി കുടിക്കും. ഡൽഹി എയർപോർട്ടിലിരുന്ന് കാപ്പി വാങ്ങിച്ചു കുടിക്കുകയാണ് രണ്ടും. ഉണ്ടോ? ഇവിടെ അന്താരാഷ്ട്ര ആഗമൻ, അതായത് അറൈവൽ, അതിൻ്റെ വാതിക്കലിരിക്കുകയാണ്. അന്താരാഷ്ട്രീയ ആഗമൻ, അതിൻ്റെ വാതിക്കലാണ് നമ്മളിരിക്കുന്നത്. ആ അതിൻ്റെ ഇപ്പോൾ നോക്കി രണ്ട് സംഭവങ്ങളിലൂടെ കിടക്കുന്ന നോക്കി ഉണ്ടോ? അവിടെ ഒന്ന്, പിന്നെ ഇവിടെ ഒന്ന്. രാജകീയമായി കിടന്നുറങ്ങുന്നു. വേറെ എവിടെ നടക്കും ഇത്? എങ്ങാനും ആർക്കെങ്കിലും കടിയിട്ടിയാൽ അറിയാം വിവരം. പുള്ളി നമ്മളെ ടാക്സിയിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞ് നിന്നേക്കുവാണ്. 500 രൂപ ചോദിച്ചു. ഇച്ചിരി കത്തിയാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് പോട്ടെ, പുള്ളിക്ക് പാർക്കിംഗ് ചാർജ് വേണം. പുള്ളി ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ചാർജ് കൂടെ പുള്ളിയുടെ എടുക്കും എന്നുള്ള മോഡലാണ് പറയുന്നത്. ഓല നോക്കിയപ്പം 385 കാണിച്ചു. അപ്പം അത് 400 കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി ഇപ്പോൾ പറയാം പാർക്കിങ്ങിൻ്റെ ഫീ പുള്ളിക്ക് മറ്റേ ഇതിനകത്തുനിന്ന് കട്ടാവും. 200 എങ്ങാണ്ട് കട്ടുമായിരുന്നു. ആ ഞാനും പോട്ടെന്ന് വെച്ചു. ഇവിടെ മെട്രോയുടെ അടുത്തു നിന്നാണ് ഇവിടെ വണ്ടി കിടക്കുന്നത്. നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്ന് വെച്ചാൽ അകത്തുനിന്ന് ബുക്ക് ചെയ്യാൻ കേട്ടോ, അതായിരിക്കും നല്ലത് തോന്നുന്നു. അല്ലെങ്കിൽ യൂബർ ഡയറക്റ്റ് ബുക്ക് ചെയ്താലും ഇത്ര ആവില്ലെന്ന്. ഞാൻ പിന്നെ കമ്മീഷൻ
സെൻട്രൽ ഹോട്ടലിനെ പറ്റി വളരെ മോശമായ റിവ്യൂ ആണ് ഡ്രൈവർ തന്നത് കേട്ടോ. നമ്മളൊരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് സെൻട്രൽ ഹോട്ടലിൽ എത്തി. പഴയ ഹോട്ടലാണ്. ഒരു കാലത്ത് എയർ ഇന്ത്യയുടെ ഐക്കോണിക് ഹോട്ടലായിരുന്നു ഈ സെൻട്രൽ ഹോട്ടൽ. ഇപ്പൊ എല്ലാ പ്രതാപവും തീർന്നു കേട്ടോ. ഈ ഹോട്ടലിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണുന്നേ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഹോട്ടൽ കാഴ്ചയിൽ ഭംഗിയുണ്ട്. ആ രാത്രി അവിടെ തങ്ങിയിട്ട് പിറ്റേ ദിവസം നമ്മൾ തിരിച്ച് എയർപോർട്ടിലേക്ക്. ടെർമിനൽ 3 ആണ് ഇന്റർനാഷണൽ ടെർമിനൽ. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഞങ്ങൾ വിളിച്ച യൂബർ അങ്ങനെ നേരെ ഇന്റർനാഷണൽ ടെർമിനൽ 3 എത്തിയിരിക്കുന്നു. ഗേറ്റ് 9 ആണ് ബോർഡിങ്ങിൽ ഓൺലൈനിൽ കാണിച്ചേക്കുന്നത്. ഇവിടെ 1 to 8 വരെ ഇവിടെ കാണിക്കുന്നുള്ളൂ. പുറത്ത് അകത്ത് കയറി കഴിഞ്ഞിട്ട് 9 എത്തുള്ളായിരിക്കും. ഓക്കെ, നമുക്കിവിടെ ട്രിപ്പ് ആവാം. ഓക്കെ, താങ്ക് യു. ാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ 9 ആണ്, അകത്ത് കയറി കേട്ട് നോക്കണായിരിക്കും. കുറച്ച് നേരം അതൊന്ന് എടുത്ത് നോക്കി. അത് ഡിജി യാത്രയാണല്ലേ. ഇതെന്താണ്? ആ ഓക്കെ, ഇവിടുന്ന് അകത്തോട്ട് കയറണായിരിക്കും. ഇവിടെ എന്താണെന്നറിയില്ല. ഡിജി യാത്ര, ഇത് ഡിജി യാത്ര എന്ന് വിചാരിക്കുന്നു. ഡിജി യാത്ര ഡൊമസ്റ്റിക് ട്രാവലിനാണ്. ആ, എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്. അല്ല, ഇനിയിപ്പോ ഇത് മാറേണ്ടി വരുമോ ഇവിടുന്ന്? അല്ല, അത് എല്ലാം കണക്കായിരിക്കും. ചോദിച്ചോ, ഇവിടെ ചോദിക്കാം. ആ, അത് ചോദിക്കാം. നാം ഭി പണി നീ ആതേ ഹേ മുസ്ലിമാന. Nancy stunts loss. Malmatri parante double devan. Checks. Andar mein gate 9 hai. India 1 9 Malmatri. Gate 9? Malmatri okay. Yeah, immigration ke liye. അവര് പറഞ്ഞിരുന്നു കേട്ടോ, നമുക്കിനി സെക്യൂരിറ്റി ചെക്കിന്റെ ആവശ്യമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ കയറി പോകും. ഇന്റർനാഷണൽ ഡിപ്പാർച്ചേഴ്സ് ലക്ഷ്യമാക്കി വിട്ടുള്ളതാണ് അവര് പറഞ്ഞു. ഡൽഹി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ആ, അങ്ങോട്ട് വേണം ഇടക്ക്. ഫ്ലൈറ്റ് നമ്പർ അറിയാമെങ്കിൽ ബോർഡ് ചെയ്യേണ്ട ഗേറ്റ് ഏതാണെന്നുള്ളത് നമുക്ക് ഡിസ്പ്ലേ ഇതിൽ കാണിക്കും കേട്ടോ. ബോർഡിംഗ് പാസ്സിൽ നമുക്ക് ഫ്ലൈറ്റ് നമ്പർ കിട്ടും, അത് വെച്ചിട്ട് മറ്റേ ഡിസ്പ്ലേ നോക്കിയാൽ. സ്ഥിരയാത്ര ചെയ്യുന്നവരോടല്ല കേട്ടോ, ആദ്യമായിട്ടൊക്കെ യാത്ര ചെയ്യുന്നവരോടാണ് ഈ ഉദ്ദേശം തരുന്നത്.
113 അല്ലേ? ഇത് 113 ഡി ജി അത് അത് മാറി മാറി വരും. അവിടെ തന്നെ വരും. A113 ബെർമിങ്ഹാം ഡി ജി ചെക്കിൻ ഓപ്പൺ. വേണ്ട അല്ല, നമുക്ക് ബോർഡിംഗ് പാസ് വരെ കിട്ടിയ സ്ഥിതിക്ക് എന്താ സാധനം നേരത്തെ കൈ കിട്ടിയിരിക്കുക. ഇനി എന്തിനാ അങ്ങോട്ട് പോകുന്നത്? അപ്പൊ സെക്യൂരിറ്റി ചെക്ക് മതി. നമുക്ക് ബോർഡിംഗ് പാസ് കൊച്ചിയിൽ നിന്ന് കിട്ടിയായിരുന്നു. അത് അതുപോലെ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് ഓൺലൈനിൽ കാണിക്കുന്നുണ്ട്, ബോർഡിംഗ് പാസ് കയ്യിലുണ്ട്. അതുകൊണ്ട് ഇനി ചെക്ക് ഇൻ ചെയ്യാൻ പോകണ്ട, നേരെ ഗേറ്റിലേക്ക് പോവുകയാണ്. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് ഗേറ്റിലേക്ക് പോവുക എന്നുള്ളതായിരിക്കും. ഇനി ഗേറ്റ്സ് 126 സെക്യൂരിറ്റി ചെക്ക് സോൺ 7 ഇന്റർനാഷണൽ ഡിപ്പാർച്ചേഴ്സ് പാസ്പോർട്ട് ആൻഡ് സർവീസ് ചെക്ക്. അതെ, സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് ഗേറ്റിലേക്കുള്ള പ്രയാണമാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പം 126 ഇങ്ങോട്ടാണ്. നമ്മൾ ഗേറ്റ് നമ്പർ 9 പോകുന്നത്. 126 സമയത്ര ഡൽഹി ഡ്യൂട്ടി ഫ്രീ. എയർപോർട്ട് സർവീസ് ക്വാളിറ്റി അവാർഡൊക്കെ കിട്ടിയെന്നൊക്കെ പറയും. 126 അങ്ങോട്ട് പോ. ഒന്ന് മാച്ചിന് പോണടി. ഇന്ദ്രി ഇരിപ്പുണ്ട്, ഇന്ദ്രി ഇരിപ്പുണ്ട്, ഇന്ത്യൻ സാധനം. അത് ഭയങ്കര വ്യത്യാസം. അത് ജോണി വക്കോ സാധനങ്ങൾ കണ്ടിട്ട് അട്രാക്ഷൻ ഉണ്ട്. അങ്ങോട്ടേക്കൊരു വലിവ്. അവിടെ പോകാം, അവിടെ വേണ്ട. നമ്മള് എന്തെങ്കിലും നോക്കുമ്പോഴാ പ്രശ്നം. എന്താ ഇവിടെ ഇവിടെ എന്താ നോക്കണേ? ഇവിടെ എന്താ നോക്കണേ? ശരി, ബോർഡിങ്ങിന് ഇനിയും കുറച്ച് സമയം ഉണ്ട്. അപ്പം നമ്മളത് ആ എൻകാം ലോഞ്ച് അങ്ങോട്ടേക്ക് ഒന്ന് പോവാണ്. അതൊന്ന് ഞാൻ എന്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന് നോക്കാം അവിടെ. ഇതാണ് ഇൻകം ലോഞ്ച്. ആദ്യം നിന്റെ നോക്കാം, എന്നിട്ട് എന്റെ നോക്കാം. എന്റെ പുതിയ കാർഡാ, അത് ആക്സെപ്റ്റ് ആവാതെന്ന് എനിക്ക് കണ്ടറിയണം. ആ വേണം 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 വേണം. പറ്റില്ല, അങ്ങനെയാണ്. അവിടെ കേറാനുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പുറത്ത് ഒരു എൻട്രി ഉണ്ട്, അവിടെ നോക്കാം.
ആ ഇവിടെ ഇവിടെ അറിയാൻ പറ്റും. ആ ക്യൂവിൻ്റെ അറ്റത്ത് എത്തുമ്പോഴേ പറ്റുള്ളൂ. എയർ ഇന്ത്യയുടെ കസ്റ്റമർ അഡ്വൈസറി. ആ എയർ ഇന്ത്യയുടെ ഒരു ലോഞ്ച് ഉണ്ട്. അത് പക്ഷേ പിന്നെ ബിസിനസ് ക്ലാസ്. ഇതിപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് ഈ സാധനം, അറിയാവുന്നുണ്ട്. നീ ഭയങ്കര സ്ലോയിൽ ഇങ്ങനെ നടന്നത്. അവളുടെ കാർഡ് അവിടെ വർക്ക് ചെയ്തില്ല. അപ്പൊ ബാങ്കുകാർ വെച്ചു അത്. പക്ഷേ ആ കാർഡിന് എന്തോ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. ആ സ്റ്റാറ്റസ് ഉണ്ടെങ്കിലേ അത് എടുക്കുള്ളൂ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ട് ഫുഡ് കോർട്ടിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങി കഴിച്ചുകൊണ്ട് ഫ്ലൈറ്റിൽ കയറാന്നുള്ള വിചാരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട്. നാൻസി, നാൻസ് എന്താ നീ വാങ്ങിയാ ഉദ്ദേശിക്കുന്നത്? ഇഡ്ലി ഇഡ്ലി ഡോട്ട് കോം ട്രഡീഷണലാണ് കറി കിച്ചൻ. ഇനി ഇവിടെ എന്താ നോക്കാം. ദില്ലി സ്വീറ്റ്. ചാറ്റ് വേണ്ട. പിന്നൊരു കർണാട്ടിക് കഫേയാണ്. ചാറ്റാണ്, പൊറോട്ടസ് ഉണ്ട്. അപ്പം പിന്നെ മറ്റേ ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല ഇപ്പൊ. എന്നെ വിട്ടേ. ആ ഇതുണ്ടോ? ഇഡ്ലി ഡോട്ട് കോം ലൈറ്റായിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇഡ്ലി ഡോട്ട് കോമിൽ എത്തിയിരിക്കും. ഇവിടുന്ന് ഇഡ്ഡലി വാങ്ങി കഴിക്കുന്നതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ കയറി കാണണേ. ദോശയും ഇഡ്ഡലി ഇവിടുന്ന് വാങ്ങി കഴിച്ചു. ഹോട്ടലിൻ്റെ ചാർജിങ് കയോസ്. ഫുഡ് കോർട്ടിൽ ഇങ്ങനെ ഒരു ഫ്രീ സംവിധാനം ഉണ്ട് കേട്ടോ. ഹോട്ടലിൽ നിന്ന് ചാർജ് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ലായിരുന്നു. ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്ന് കുത്തിയിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സംവിധാനം അവിടെയുള്ളത് ഭാഗ്യമായി. ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ഫുഡ് കോർട്ടിൽ നിന്ന് തിരിച്ച് ഇനിയിപ്പോൾ ബോർഡിങ്ങിലേക്ക് അല്ലേ, ഗേറ്റിലേക്ക്. ഗേറ്റ് നയനല്ലേ? ഗേറ്റ് ചേഞ്ച് ആയല്ലോ. എ ഐ 113 ഗേറ്റ് ചേഞ്ച്. ഗേറ്റ് മെയിൻ ബദലാവോ? അപ്പൊ ഗേറ്റ് ചേഞ്ച് എന്ന് എഴുതിയിരിക്കുന്നത്, ഇനി ഗേറ്റ് ഓപ്പൺ ആയിട്ട് പോവാം, അതായിരിക്കും നല്ലത്. അപ്പൊ അതെ, ഗേറ്റ് ഓപ്പൺ ആകുന്നവരെ ഇവിടെ ഇരിക്കാന്നുള്ള മോഡലാണ് അല്ലെ. പിന്നെ അവിടെ പോയിരിക്കണം. ഗേറ്റ് ചേഞ്ച് ഇട്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് മാറിയിരുന്നെങ്കിലും അവസാനം ഞങ്ങൾ എന്തെയോടെ സുല്ലി പറഞ്ഞു, കാരണം അവർ മാറ്റുന്നില്ല. ഇനിയിപ്പോൾ അവിടെ ചെന്ന് നോക്കാമെന്നുള്ള മോഡലാണ് ഇപ്പോഴും. അത് തന്നെ ഗേറ്റ് ചേഞ്ച്. ഇനി ഏതായാലും ഗേറ്റ് 9 ചെന്നിട്ട് എന്താണ് സംഭവം നോക്കാം. 1-14 റൈറ്റാണ്. വായി നോക്കി വായി നോക്കി നടക്കണോ? 1-14 അങ്ങോട്ടാ. അമൃത് ഇരിക്കുന്നു, അമൃത്. അതെ, ബഗ്ഗി വണ്ടീസ്. സ്മോക്കിംഗ് റൂം. പെണ്ണുങ്ങൾ ഉൾപ്പെടെ വലിക്കുന്നു, ഇന്ത്യൻ പെണ്ണുങ്ങളിൽ നിന്ന് വലിക്കുന്നു. അതെ, ഇന്ത്യൻ പുരോഗമിച്ചു. ബഗ്ഗി സർവീസ്. ഈ യോഗ ചെയ്യാനുള്ള സോൺ, യോഗ സോൺ. ഗേറ്റ് 1.
സ്പീഡപ്പ് വേണം. അതാണ് കോള് വിളിക്കുന്ന ചേട്ടാ, കോള് വിളിക്കുന്ന ചേട്ടാ തീർന്നു അപ്പരുപടി. വളരെ കൂളായിട്ട് നടന്നത്. അല്ല ചേഞ്ച് ഇടക്കിടക്ക് കാണാൻ പറ്റും. പിന്നെ ഇടക്കിടക്ക് ഡിസ്പ്ലേ ബോർഡ് ഉണ്ട്. ആ ഫ്രഷ് ചെടികളാണ്, അത് കൊള്ളാം അങ്ങനെ വെച്ചേക്കുന്നു. പിന്നെ രാത്രി ആകുമ്പോഴുള്ള പ്രശ്നമുണ്ട്, ഓക്സിജൻ കാർബൺ ഡൈഓക്സൈഡ് വരുമ്പോഴുള്ള. ഗേറ്റ് നെയിം ബദലാവും. സ്ലീപ്പിംഗ് പോർട്സ് ഉണ്ട് കേട്ടോ, പെടി ഇതിവിടെ സ്ലീപ്പിംഗ് പോർട്സ് ഉണ്ട് കേട്ടോ. ഇൻഫിനിറ്റിയുടെ അരിക്കരുപ്പോ പൈസ കൊടുക്കണം. ശരിക്കും ലേയറിൽ പുറത്തിറങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് രാത്രി സ്റ്റേ ചെയ്യാനായിട്ട് വേണം ഈ സ്ലീപ്പിംഗ് പോർട്സ് യൂസ് ചെയ്യാൻ തന്നെ കേട്ടോ. പൈസ എത്രയാന്ന് അറിയില്ല, അതൊരു ഐഡിയ ആയിരുന്നു. നേരെ കയറി അതിനകത്ത് ഇറങ്ങി, പക്ഷെ ഫുഡ് കഴിക്കണ്ടേ. ആ ഏതിലെങ്കിലും കയറി എന്തായാലും കാശ് മുടക്കൂലേ. ഇപ്പോഴും ബദലാവല്ലേ. ഗേറ്റ് 7 ആയി, ഗേറ്റ് 8 ആയി. അവിടെ പുള്ളി വിടുന്നില്ല, പുള്ളി അതിനേക്കാളും മുന്നേ നടന്നു പോയി. അപ്പനെ പിടിച്ചിരുന്നു. ഇപ്പുണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. അപ്പുറത്ത് ആ ഡിസ്പ്ലേ എടുത്തിരുന്നു. ഇത് ബിർമിംഗം ബോണ്ട് വരെയൊക്കെ തന്നെ അടി തലക്കെട്ടൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ ഇവരുണ്ട് അത് ചിലപ്പോ എയോ ബിയോ ആക്കുന്നേ ഉള്ളൂ. ആ നോക്കാം, തൽക്കാലം എവിടെയെങ്കിലും ഇരിക്കാം. എന്നാ ചോദിച്ചു ചേഞ്ച് ഇതാണോ, എന്നിട്ട് എന്താ ഡിസ്പ്ലേ അകത്ത് ചേഞ്ച്. ഗേറ്റ് ചേഞ്ച് ഗേറ്റിന് ആയനായിരുന്നു, ഗേറ്റ് ചേഞ്ച് എന്നാണ് മെസ്സേജ് കിടക്കുന്നത്. ഇനി ഇവിടുന്ന് ഏത് ഗേറ്റിലോട്ട് പോകണമെന്ന് അറിയത്തില്ല, എന്റെ കൺഫ്യൂഷനിലാണ്. ആരിപ്പുണ്ട്? ആ അവരും വന്നിരിപ്പുണ്ടോ? അപ്പോ ഇനി ചേഞ്ച് ആകുമോ? ചേഞ്ച് ആകും. അപ്പോ ഗേറ്റിൽ വന്ന് ഇരിപ്പറപ്പിച്ച് വന്ന പറയുന്നത് 9B തന്നെയാണെന്ന്. എന്ത് കളിയാണാവ്, എന്താ ഒരു വൈക്ലബ്യം. ഗേറ്റിൽ വന്നിരുന്നിട്ട് എത്ര മണിക്കായിരുന്നു? 1:15 അല്ല 1:30 പറഞ്ഞ ഫ്ലൈറ്റ് ഇപ്പൊ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് 3 മണി. അപ്പൊ ഇനി അവിടെ എത്തുന്ന ബിർമിംഗം കൊണ്ടാണോ? ഫാദറും സിസ്റ്ററും കൂടെ അതിനകത്ത് വിട്ടു, അതുകൊണ്ട് ഞങ്ങൾക്ക് സംസാരിക്കാനായിട്ട് കുറേ നേരത്തേക്ക് വളക്കി. പുള്ളിക്കാരി എഡ്യൂക്കേഷനിൽ PhD കേട്ടോ, അവള് സിസ്റ്ററോട് സംസാരിച്ചോണ്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അച്ഛനോട് സംസാരിച്ചിട്ടിരുന്നു, പിന്നെ പുറത്ത് വിമാനം എന്റെ ടോ ചെയ്യുന്നൊക്കെ കണ്ടിട്ടിരുന്നു സമയങ്ങളൊന്നും.
ഞാൻ നിരങ്ങിയെത്തുന്ന സാധനം കണ്ടോ, നമ്മുടെ വിമാനം 3 മണി കഴിഞ്ഞപ്പോ പയ്യതെ നിരക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇന്നലെ ഇവിടെ എത്തിയതായിട്ടാണ് സ്റ്റാറ്റസ്. എന്തിനാ ഇപ്പൊ താമസിച്ച് വിളിച്ചു? അവസാനം എത്രയും സമയത്ര എക്കണോമിക് ക്ലാസ് എല്ലാം വരാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട് എല്ലാവരും എഴുന്നേറ്റ്. അങ്ങനെ ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ കുറെ കാത്തിരിപ്പിന് ശേഷം എന്തേ അകത്ത് കയറി ഉള്ള പോക്ക് കയറി അവിടെ ഫുഡ് കിട്ടിയാന്ന് കയറും. ബിസിനസ് ക്ലാസിന്റെ ജെറ്റ് വേ ഇക്കണോമി ഫ്യൂവലിംഗ് ഇതിന്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക. ആദ്യത്തേക്ക് കയറുവാണ്. ഇങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത് സാർ 18 ജേനിസ്. ഈ ഫ്ലൈറ്റിന്റെ പാൻട്രി ഏരിയയാണ്, അതൊക്കെ ട്രോളി സാർ. അല്ല ജി എച്ച് ഇവിടെ നല്ല തിരക്കാണ്. അങ്ങനെ കൂലിയൻ ടാസ്ക് നടത്തി മാറിയിരുന്നു. 3 മണി പറഞ്ഞ സാധനം 3:30 എടുത്തു തുടങ്ങി. ചെയ്യും 2 മണിക്കൊണ്ടില്ലേ. രോഹിത് ശരിയാണെങ്കിൽ ഏകദേശം 3:30 ടേക്ക് ഓഫ് ആണെന്ന് തോന്നുന്നു. എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുത്തതിനെ പറ്റി അവൾ ഇനി എന്നെ പുച്ഛിക്കാനൊന്നുമില്ല. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനെയും വിട്ടില്ല കേട്ടോ. എനിക്ക് ഈ ഡിലേ പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. രാവിലെ ആണെങ്കിൽ ലൈറ്റായിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നല്ല വശപ്പായിരുന്നു കേട്ടോ. പ്രാവശ്യം ശ്രമിച്ചിട്ടും ഇത് തന്നെ സ്ഥിതി കേട്ടോ. വെറും പോറം പരിപാടി. ആ ബാലന്റെ വാച്ച നന്നായി. കാർബൺ കണ്ടില്ലല്ലോ, കാണല്ലേ. ഭഗവത് വാസിൽ അമൃതാ മോഹൻ ദാസ് സോബി
ഒക്കെ അല്ലേ. ഇതാണ് കളി. ആ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞു രണ്ട് ബാലൻ്റെ എന്തെങ്കിലും കിട്ടിയത് അറിയില്ലേ. ഇവിടെ ഞാൻ അവസാനം ഫ്ലൈറ്റ് സ്റ്റാറ്റസ് ഒക്കെ നോക്കി അങ്ങനെ സമാധാനപ്പെടുക. അവർക്ക് കിട്ടിയില്ല, അപ്പുറത്ത് കിട്ടിയില്ല, പക്ഷെ അവിടെ കിട്ടണം. നോക്കി ഒരാൾ എൻജോയ് ചെയ്യുന്ന ബാക്കിയുള്ളവര് മൂട്ടിയിരിക്കുന്നു. വാട്ട് എ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. നമ്മുടെ മലയാളിയുടെ സ്വസിദ്ധമായ ചീഞ്ഞ വികാരമാണ്. ഒരു അനൗൺസ്മെന്റ് വന്നു, എന്റർടൈൻമെന്റ് സിസ്റ്റം 30 മിനിറ്റ്സ് കൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. സെയിം തന്നെ നന്ന് പറഞ്ഞു. രണ്ട് വാലന്റൈൻസ് കിട്ടിയുണ്ട്, ഞാൻ കുറച്ച് സാറ്റിസ്ഫൈഡ് ആയി. ഓക്കെ, സമാധാനം. കൊണ്ടു പോകുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ോറാട്ട നേരത്തെ വന്ന് നന്നാവാനുണ്ട്. ഇത് പറഞ്ഞില്ല, കാരണം 8.5 മണിക്കൂർ യാത്ര ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ട. ഇതാണ് ഫീഡ്ബാക്ക് ചെയ്യുമ്പം നമ്മൾ ആഗ്രഹിച്ച ഞാൻ ചോദിച്ച നോൺ വെജ്. വെജിനാണെങ്കിൽ പെണ്ണ് വെള്ളമാണ്, നല്ല തെങ്ങിയ ഐസ്ക്രീമാണ്. വെജ് പനീറും നോൺ വെജ് ആണെങ്കിൽ പെണ്ണ് ഐസ്ക്രീം അതുപോലെയൊക്കെ തന്നെ ദഹി റൈസ് ഇത് ദാൽ ചിക്കൻ ഇവരി കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ ടീയും കോഫിയൊക്കെ എത്തി. ഞാൻ കോഫി പറഞ്ഞ് എന്റെ കോഫി അടിച്ചു മാറ്റിട്ട് ടീ വാങ്ങിച്ചിട്ട് എനിക്ക് എന്റെ പോക്കറ്റ് തന്നു. അതാണിത് കട്ടൻ കാപ്പി അടിക്കുക. ആ മിൽക്ക് കൂടെ ഞാനെടുത്തു. സ്നാക്സ് സ്നാക്സിന്റെ സർവീസ് സ്റ്റാർട്ട് ചെയ്തു. Thank you.
ഇവിടെയും സോളാർ പാനൽ അടി വെച്ചിട്ടേക്കാണ് കേട്ടോ ഫുള്ള്. അങ്ങനെ ബെർമിങ്ഹാമിൽ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓ മൈ ഗോഡ്, ഫ്ലൈറ്റ് എന്തിനാണ് ഡിലേ ആയതെന്ന് ഒരു റീസൺ ഇല്ല കേട്ടോ. കാരണം ഗേറ്റിന്റെ എന്ത് കാര്യമാണ്, ഗേറ്റ് ചെയ്ത് ആണോ ഉദ്ദേശിച്ചത്? ഇനി അടുത്ത് ഇമിഗ്രേഷൻ ആൻഡ് ബാഗേജ് ക്ലെയിമിങ്ങിന്. ആ ഇവിടെ വരുമ്പം ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് യു കെ യൂറോപ്യൻ പാസ്പോർട്ട്സൊക്കെ അങ്ങോട്ടാണ്, പ്രീമിയം ഫാസ്റ്റ് ട്രാക്കാണ്. ഓൾ അതർ ഇതിവിടെയുണ്ട്. യൂണിറ്റി എന്തോ ഇൻഡിപെൻഡൻറ് റൈറ്റ്സ് ഒക്കെ പറയുമെങ്കിലും ഇതൊക്കെ ഇവിടെ നടക്കും. എന്നില്ല, ഇതുപോലെ നാട്ടിലും വെക്കണം അല്ലേ, ഇല്ല മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കും. അത് ഓരോ രാഷ്ട്രങ്ങളും അവരവരുടെ ആ സിറ്റിസൻസിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ സംവിധാനം നാട്ടിൽ തുടങ്ങി എന്താ, ഇന്ത്യൻ പാസ്പോർട്ടുകാർക്ക് ഒരു വഴിയും ബാക്കിയുള്ളവർക്ക് വേറൊരു വഴിയും, അതാണ് ശരിക്കും വേണ്ടത്. കണ്ടിട്ടില്ല എലിവേറ്റർ പണി നിർത്തി. ഓക്കെ, ഇന്ന് നല്ല തിരക്കാണ്. ഇമിഗ്രേഷൻ, മൈ ഗോഡ്നസ്, ഇന്ത്യൻ, ഓക്കെ ഇന്ത്യൻ പാസ്പോർട്ട്. മുഴുവൻ കറങ്ങി വന്നേ എന്ന് വിചാരിക്കരുത്, ഇത് കറങ്ങിത്തിരിഞ്ഞ് അങ്ങോട്ടായിരുന്നു. ഇമിഗ്രേഷനാണ്, വെൽക്കം യു കെ ബോർഡ്. അതേണ്ട, അപ്പുറത്തുള്ളത് യു കെ ആൻഡ് യൂറോപ്യൻ യൂണിയൻ ടീംസുകൾക്കുള്ളതാണ്. ഇത് അതർ ടീംസിൻ്റെ വലിയ താമസമില്ലാതെ ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് ലഗേജിന് വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ്, ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം വന്നു. പിന്നെ ഇത് ഹാൻഡ് കാരി ആയിരുന്നു, ഒരെണ്ണം കൂടെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ്. അക്ഷമയായിട്ട് നിൽക്കുന്ന അക്ഷമ. ഇനി എന്താ പരിപാടി? യൂബർ വിളിച്ച് പോവാലേ? ബോംബ് വിളിച്ചായിരുന്നു, പക്ഷെ പോവാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം ഇത്ര ലഗേജ് ആയിട്ട് യൂബർ. ഒരു സൊമാലി എംബ്രോയുടെ വണ്ടിയിലാണ് നമ്മൾ തിരിച്ചു വിട്ടത്. താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ. പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വീഡിയോകൾ മിസ്സാകാതിരിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻസ് ഓൺ ആക്കുക. താങ്ക് യു.